നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും? അത് നരേന്ദ്രമോദി തന്നെ ആയിരിക്കുമോ എന്നൊരു സംശയം നമ്മളിൽ ചില ആളുകൾക്കെങ്കിലും ഇല്ലാതില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം 75 വയസ്സ് എന്നൊരു പ്രായപരിധി ഇപ്പോൾ ബി ജെ പിയിലുണ്ട് എന്നതാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും പാർട്ടിയുടെ സാരഥ്യം ഏറ്റെടുത്തതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രായപരിധി നിശ്ചയിക്കപ്പെട്ടത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 71 വയസ്സുണ്ട്. 2022 സെപ്റ്റംബർ ആകുമ്പോൾ അദ്ദേഹത്തിന് 72 വയസ്സ് തികയും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം 74-നോട് അടുക്കുന്നുണ്ടാകും. ആ സമയത്ത് 75 വയസ്സ് എന്നൊരു പ്രായപരിധി ഉള്ളത് കൊണ്ട് തന്നെ 2024-ലെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി വരുമോ എന്ന് സംശയിക്കുന്നവരുണ്ട്. കാരണം ഈ പ്രായപരിധി വളരെ കൃത്യമായി, അല്ലെങ്കിൽ ചില മൂല്യങ്ങൾ വളരെ കൃത്യമായി പാലിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും പാർട്ടിയുടെ സാരഥ്യത്തിലുള്ളപ്പോൾ. അതുകൊണ്ട് തന്നെ 2024-ൽ മോദി മാറി മോദിക്കൊരു പിൻഗാമി ഉണ്ടാകുമോ എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ട്. ഈ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആയിരിക്കുമോ, അതോ അമിത്ഷാ ആയിരിക്കുമോ അടുത്ത പ്രധാനമന്ത്രി, അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോ? തീർച്ചയായും RSSലും BJPയിലുമായി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ കഴിയുന്ന, ഒരു പക്ഷേ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ ഇന്ന് സജീവമല്ലാത്ത, അല്ലെങ്കിൽ അത്ര കേട്ടുകേൾവി ഇല്ലാത്ത നേതാക്കൾ പോലും ആ സ്ഥാനത്ത് എത്തിയാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ആ സംഘടനയുടെ ചട്ടക്കൂട് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആരായിരിക്കും 2024-ലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നതൊരു ചോദ്യചിഹ്നമായി ഇപ്പോൾ തുടരുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം പട്നയിൽ അമിത്ഷാ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അതായത് 2024-ലും ഒരു സംശയവും വേണ്ട, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. കാരണം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് 75 തികയുന്നുണ്ടാവില്ല. 75 തികയുന്ന സമയത്ത് ഒരു പക്ഷേ അദ്ദേഹം പദവിയിൽ നിന്ന് മാറിയേക്കാം. പക്ഷേ എന്തായാലും 2024-ലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മുഖം നരേന്ദ്രമോദി തന്നെയായിരിക്കും. അതിന് കാരണം പറയുന്നുണ്ട്. 2014 മുതൽ രാജ്യത്ത് നടക്കുന്ന വിവിധങ്ങളായ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങ് പഞ്ചായത്ത് വാർഡ് തെരഞ്ഞെടുപ്പ് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖമാണ് BJPയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധം. അതുകൊണ്ട് തന്നെ പല തെരഞ്ഞെടുപ്പുകളിലും പാർട്ടി വലിയ വിജയം നേടി. ഇത്രയും വർഷങ്ങളായി പാർട്ടിക്ക് സ്വാധീനമില്ലാതിരുന്ന പല മേഖലകളിലും BJP കടന്നുകയറി ശക്തമായി ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014-ൽ ഒരു പക്ഷേ മുഖ്യമന്ത്രി, ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോൾ അദ്ദേഹം ചെയ്തത് അന്നത്തെ UPA സർക്കാരിൻ്റെ 10 വർഷം ഇന്ത്യ ഭരിച്ച UPA സർക്കാരിൻ്റെ കഴിവുകേടുകളും അഴിമതിയും സ്വജനപക്ഷപാതവും കുടുംബ ആധിപത്യത്തിൻ്റെ ദോഷങ്ങളും അദ്ദേഹം ഭാരതത്തിൻ്റെ പൊതുസമൂഹത്തോട് തുറന്നു പറയുകയായിരുന്നു. ലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൂരമാണ് അദ്ദേഹം പ്രചരണത്തിനായി സഞ്ചരിച്ചത്. നിരവധി റാലികളിൽ പങ്കെടുത്തു. അതിൻ്റെ ഫലമായി അന്നത്തെ ഭരണകക്ഷിയുടെ അഴിമതിയും മറ്റും തുറന്നു കാട്ടിയതിൻ്റെ ഫലമായി BJP ഭരണത്തിലെത്തി. എന്നാൽ 2019-ൽ അദ്ദേഹം പ്രധാനമന്ത്രി എന്ന നിലയിൽ തന്നെ തൻ്റെ ഭരണം, അല്ലെങ്കിൽ തൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ 5 വർഷം ഈ രാജ്യത്ത് കൊണ്ടുവന്ന നേട്ടങ്ങൾ, അല്ലെങ്കിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ സദ്ഭരണം, അതിൻ്റെ ഒരു പ്രോഗ്രസ് കാർഡ് മുന്നിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ജനങ്ങളോട് സംസാരിച്ചത്. ഏതാണ്ട് 100,000-ലധികം കിലോമീറ്ററുകൾ ദൂരം അദ്ദേഹം പ്രചരണത്തിനായി സഞ്ചരിച്ചു. 100-ലധികം റാലികളിൽ പങ്കെടുത്തു. അദ്ദേഹം നേരിട്ട് ജനങ്ങളോട് സംവദിക്കുന്ന നേതാവാണ്. റാലികളിൽ പങ്കെടുക്കുക, സമൂഹ മാധ്യമങ്ങളിൽ സജീവമാവുക, ഈ റേഡിയോ പരിപാടി, പ്രതിമാസ റേഡിയോ പരിപാടി നടത്തുക, അതുമാത്രമല്ല സമൂഹ മാധ്യമങ്ങളിൽ നേരിട്ട് പ്രധാനമന്ത്രിയുമായി സംവദിക്കാനുള്ള സംവിധാനങ്ങൾ, നമോ ആപ്പ് ഉൾപ്പെടെയുള്ളവ അദ്ദേഹം ഒരുക്കിയിരുന്നു. അങ്ങനെ നേരിട്ട് ജനങ്ങളോട് സംസാരിക്കുന്ന ഒരു നേതാവായിരുന്നു നരേന്ദ്രമോദി. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് മികച്ച അംഗീകാരം കിട്ടി. കൂടുതൽ സീറ്റോടുകൂടി, കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം വീണ്ടും 300-ലധികം സീറ്റോടുകൂടി അധികാരത്തിൽ വന്നു. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്ക് നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിലും നരേന്ദ്രമോദിയുടെ കഴിവിലും വലിയ വിശ്വാസമാണുള്ളത്. മാത്രമല്ല, ഈ കഴിഞ്ഞ 8 വർഷവും 1 രൂപയുടെ പോലും അഴിമതി ആരോപണമില്ലാതെ ഭരണത്തിൽ നിന്നും അഴിമതിയെ മാറ്റി നിർത്തിക്കൊണ്ട് സദ്ഭരണം കാഴ്ചവെച്ചു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 8 വർഷവും. ആദ്യഘട്ടത്തിൽ അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ, സമൂഹത്തിലെ ഏറ്റവും താഴേക്കടയിലുള്ള ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു.
പക്ഷേ രണ്ടാം ഘട്ടം 2019 ൽ അധികാരത്തിൽ വന്നപ്പോൾ നമുക്ക് അസാധ്യമായതൊന്നുമില്ല എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം ചെയ്തത് കാരണം ജമ്മു കാശ്മീർ പോലുള്ള പ്രശ്നങ്ങൾ സങ്കീർണമായ പ്രശ്നങ്ങൾ ഒരു പൂവിറുക്കുന്ന ലാഘവത്തോട് കൂടി തന്നെ അദ്ദേഹം പരിഹരിച്ചു അയോധ്യയിലെ ശ്രീരാമക്ഷേത്രമായിക്കോട്ടെ പാർലമെന്റ് അടക്കമുള്ള നിർമ്മിതികളുടെ പുരോഗതി ആയിക്കോട്ടെ ഇവയിലെല്ലാം പാകിസ്ഥാനെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ആയിക്കോട്ടെ ഇതെല്ലാം അസാധ്യമായതൊന്നും നമുക്ക് മുന്നിലില്ല എന്ന് നമ്മൾ പാകിസ്ഥാനെ വെറുതെ ഭയപ്പെടുകയായിരുന്നു എന്ന് കഴിഞ്ഞ 8 വർഷത്തെ ഭരണം കൊണ്ട് നമുക്ക് ഇപ്പോൾ വ്യക്തമായ ബോധ്യമുണ്ട് അതുകൊണ്ട് തന്നെ 2024 ൽ നരേന്ദ്രമോദി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ജനങ്ങൾക്ക് ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി തുടരും എന്ന് അമിത് ഷാ ആവർത്തിക്കുന്നു വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്